Friends, welcome to the channel. Welcome to goodhappenshere channel. Like so, we will unbox a car accessory. Actually, car vacuum cleaner. TUSA brand. TUSA brand. Tire reflector. We unbox the video. That's description. Link. Actually, wireless. Actually, rechargeable type model. Normal vacuum cleaner. Normal wired cigarette lighter connection type. It's powerful design. TUSA build quality brand. Actually, tire flatter review product. Wet and dry. Now, unboxing box build quality. Now, channel subscribe and subscriber family member. Notification bell icon press notification all video upload notification. Now, details. This is the TUSA box. Front side wet and dry. Branding TUSA live the future tagline side light use for clean your car upholstery pet hair allergens clean rechargeable powerful pricing details side light the details 24-month extended warranty quick clean powerful and compact design unbox box camera phone holder tire inflator channel unboxing video already channel 2-year extended warranty register site warranty register booklet happy with our product leave us honest review free reward rapid car charger free first lengthy hose clean adapter charge adapter normal adapter actually normal secret light use type 2-in-1 charge cable attach cable already use extender actually hose clean hose bag booklet user guide guarantee and support bag bag to set bag actually brush correct power running car like a bond in HEPA filter than Yanano code charge already charged and really power on the there's no power under Pina switch and mode actually. This is current light work charging mode. This model wire this is battery rechargeable battery. But DC and AC adapter under car plug type actually. HEPA filter actually. Heft and HEPA filter opening size close car rechargeable car actually actually
ഇപ്പോൾ നമുക്കൊന്ന് ക്ലോസ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കറക്റ്റ് യൂസ് ചെയ്യണമെങ്കിൽ എന്തായാലും കാറിലേക്ക് പോകണം. അപ്പോൾ ഞാൻ എന്തായാലും കാറിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ കാറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇത് ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത്, ഞാൻ അത്യാവശ്യം വീട്ടിലൊക്കെ ഉപയോഗിച്ച് നോക്കി. പിന്നെ എൻ്റെ പെറ്റ് ഡോഗ് ഉണ്ട്, അവൻ്റെ മേത്തൊക്കെ ഉപയോഗിച്ച് നോക്കി. അതിൽ എഴുതിയിട്ടുണ്ട് നമുക്ക് പെറ്റ് ഡോഗിനും ഹൗസിലും അതുപോലെ കാറിലൊക്കെ ഉപയോഗിക്കാമെന്ന് വെച്ചാൽ. അപ്പോൾ എൻ്റെ കുറച്ച് രോമങ്ങൾ ഞാൻ കുറച്ച് നിങ്ങൾക്കോട് കാണാനില്ല, കണ്ടു രോമം കാണാൻ ശരിയേ. അത്യാവശ്യം നല്ല പവർ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നോക്കുക. അത്യാവശ്യം നല്ല പവറിൽ വലിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഫിൽറ്ററും കൊള്ളാം, നല്ല തന്നെയാണ് ആക്ച്വലി. ഇത് ഭയങ്കര സൗണ്ട് കുറവാണ്. ഞാൻ അതിന് മുമ്പ് നമ്മുടെ ഒരു 70 റീചാർജബിൾ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് ഇതിനായിട്ട് സൗണ്ട് കൂടുതലുണ്ടായിരുന്നു. ഇതിന് സൗണ്ട് കുറവാണ്. അങ്ങനെ ഒരു ഗുണം മാത്രം ഉണ്ട്. പിന്നെ ഒരു കുഴപ്പമില്ലാത്ത മച്ചനായിട്ട് പ്രൈസും കുറവാണ് ആക്ച്വലി. 2999 ആണെന്നുണ്ട് ആക്ച്വലി പ്രൈസ് വരുന്നത്. ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. 2 ഇയർ വാറണ്ടി ഉള്ളതാണ്. അപ്പോൾ കൊള്ളാം, എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ലിങ്കിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങാം. നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ടായിരിക്കും ലിങ്ക്. നമുക്ക് കാറിൽ മാത്രമല്ല എല്ലായിടത്തും ഉപയോഗിക്കാം. അത്യാവശ്യം പെറ്റൊക്കെ ഉണ്ടെങ്കിൽ അവൻ്റെ മേത്ത് ഉപയോഗിക്കാം. ആദ്യം കുറച്ച് ഓടാറുണ്ട് നോക്കുമ്പോൾ, സൗണ്ട് കേൾക്കുമ്പോൾ ഓടാറുണ്ട്. ഇപ്പോൾ പക്ഷേ ആൾ കുറച്ച് കുഴപ്പമില്ലാണ്ടായിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും താല്പര്യമുള്ളവർക്ക് നോക്കാട്ടെ, എന്താ വെച്ചാൽ നല്ല പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മളെന്തായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ടവർക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അതുപോലെ നമ്മുടെ ഫ്രണ്ട്സും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു നോട്ടിഫിക്കേഷൻ വേണ്ടി കാണാം. ബൈ ഫ്രണ്ട്സ്.